വനത്തെ അറിയാൻ അല്ലെങ്കിൽ കാടറിയാൻ എന്നൊരു പദ്ധതി നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിയാണ് നമ്മൾ വന്നത്. അപ്പോൾ കാട്ടിൽ നേരത്തെ വന്നിട്ടില്ലാത്തവർ, പൊതുവായ കാട്ടിൻ്റെ അല്ലെങ്കിൽ വനത്തിൻ്റെ സ്ഥിതി അറിയാൻ വയ്യാത്തവർ, വന്യജീവിയെക്കുറിച്ച് അറിയാൻ പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ല, ഇവിടെ സ്വാഭാവികമായിട്ടും വനം ആശ്രിത സമൂഹമുണ്ട്, ആദിവാസികളടക്കമുള്ളവരുണ്ട്, അവർ ജോലി ചെയ്യുന്ന ഈ പ്രദേശം, അതോടൊപ്പം തന്നെ പ്രകൃതി വളരെ അനുഗ്രഹീതമായ ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ ഡാമും വെള്ളവും എല്ലാം കാണാൻ ഉള്ളൊരവസരം. ഇവിടെ ഈ മുളവച്ച് കെട്ടിയ എന്താ അതിൻ്റെ പേര് പറഞ്ഞാൽ കിടങ്ങ്, ചങ്ങാടത്തിൽ കയറി വരെ നമ്മുടെ എം എൽ എമാർക്ക് സഞ്ചരിക്കുന്ന അവസരവും ഈ നമ്മൾ ഉച്ചയ്ക്കാണ് ഇവിടെ വന്നതെങ്കിലും ഈ സമയത്തിനുള്ളിലുണ്ടായി ഈ അനുഭവങ്ങളൊക്കെ നമ്മുടെ എം എൽ എമാർക്ക് നിയമസഭാ സാമാജികന്മാർക്ക് ഉണ്ടാവുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പദ്ധതി നമ്മൾ തയ്യാറാക്കുന്നത്. കുമാരപ്പെട്ട എം എൽ എമാർ, എം എൽ എമാർ, മറ്റ് And this was a great opportunity of talking to you, explaining our side of it, because as you know, Santosh is now well up on the entire market. ഇത്തരം ഒരു വലിയൊരു സ്ഥലത്തിന് കേരളത്തിലെ നിയമസഭാ സാമാജികരെ ഇവിടെ ഇങ്ങനെ സ്ഥലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ
വളരെയധികം സന്തോഷമുണ്ട്. രണ്ടാമത്തെ കടുവ മേഖലയുടെ പശ്ചിമഘട്ടത്തിലെ മേഖലയുടെ ന്യൂക്ലിയസ് എന്ന് പറഞ്ഞ പറമ്പിക്കുളമാണ്. തൊഴിലുമൊക്കെയായിട്ടുള്ള നിയമസഭാ സാമാന്യന്മാർ അഭിപ്രായ പ്രകടനങ്ങളെ ചർച്ചയുടെ ഭാഗമായി പറഞ്ഞ കൂട്ടത്തിലാണ്. മുൻപ് വിനോദവിശ്വം മന്ത്രിയായിരുന്നപ്പോൾ തങ്ങളുടെ വകുപ്പിനോട് ഇത്രയും മാന്യതയും നീതി പുലർത്തുന്ന ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് പോലെ വേറൊന്നില്ല എന്ന് ഒരു സത്യം ചുരുക്കി പറയാണ്. വളരെ സന്തോഷമുള്ള ഒരു കാര്യം, അതുപോലെ ഒരുപാട് ഇൻഫർമേഷൻ, അത് ഒരുപക്ഷേ അറിയേണ്ട കാര്യങ്ങളുടെ ഒരു അംശം മാത്രമേ ഉണ്ടാവുള്ളൂ ഞങ്ങൾ മനസ്സിലാക്കിയത്. ഒരുപാട് നമ്മുടെ വനത്തെ നമ്മൾ സംരക്ഷിക്കും. ഞാനൊരു 5-8 വർഷമായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമാണ് പറമ്പിക്കുളം. ഇത്ര നല്ല അവിസ്മരണീയമായ ഒരു യാത്ര ഒരുക്കിയതിന് പൂമാനോട് സ്പീക്കറെയും പൂമാനപ്പെട്ട മന്ത്രിയെയും വനം വകുപ്പിനെയും ഹാർദമായി അഭിനന്ദിക്കും. വനവൽക്കരിക്കാൻ്റെ ഒരു നല്ല നടപടി എടുക്കാൻ വേണ്ടി കഴിഞ്ഞാൽ മാത്രമേ അവന് ഗുണം കിട്ടുന്നില്ല. ഒരു പ്രത്യേക കാരണം നേരത്തെ മന്ത്രി ദിവസം ഇപ്പോൾ രാജേഷ് പറഞ്ഞ കാര്യം രണ്ട് ദിവസത്തെ ഒരു സംഭവമായിരുന്നു എന്ന് ദീർഘനാൾ ഒന്നിച്ച് നമ്മളിവിടെ കൂടിയ ഒരു മാനസികാവസ്ഥയിലാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തിരിയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഇടപാടുകളും വരും. ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി ശ്രീ ജയരാജൻ അവർ, ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ ശ്രീരാമകൃഷ്ണ അവർ, ഇവരുടെ നേതൃത്വത്തിൽ കാടറിയാൻ എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് കാടറിയാൻ എന്ന ഒരു പരിപാടി വെച്ച് ഈ ബഹുമാനപ്പെട്ട എം എൽ എമാർക്ക് ഇതിനെപ്പറ്റി അറിയാനും പ്രകൃതിയെപ്പറ്റി പഠിക്കാനും ഇവിടുത്തെ ജനങ്ങളുടെയും പ്രകൃതിയും വന്യപ്രമായിട്ടുള്ള ആ നാടുപണി കണ്ട് മനസ്സിലാക്കാനും അവസരം ഉണ്ടാക്കി കൊടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്കും ശ്രീരാമകൃഷ്ണൻ സ്പീക്കർ അവർക്കും പന്തുകൾ ടൈഗർ സഭയുടെ പേരിലും വനംവകുപ്പ് ജീവനക്കാരുടെ പേരിലും നന്ദി രേഖപ്പെട്ടിട്ടുള്ളത്.